കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമ ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഇഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ടകേ മുഖംഗരോതി വാചാലം പങ്കും ലംഘയതേതിരം ഉത്കൃതാത്തമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. മമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനി നമാചാര്യപാദായ നിധൈതുഭപ്രദായിനെ ഗൗരവദാധാമതായ നഗരഗ്രാമതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേജബന്ധോ മത്സംഗുരു മന്മഹാഗണ മന്നഷ്ടാരമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഭാഗവതം കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഭക്തി വേദാന്ത പ്രഭാത കി ജയ്. ഹരേ കൃഷ്ണ. കാണാല്ലോ അല്ലേ? കാണാം മാതാജി. ഹരേ കാണാം. കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ പഠിച്ചുകൊണ്ടിരുന്ന എന്താണ്? ഭഗവാന്റെ മുഖം നമുക്ക് ദർശിക്കാം. എന്താണ്? ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? വസന്ത മാതാജി എത്തിയില്ല. ഇല്ലേ മാതാജി? കുഴപ്പമില്ല. നമുക്ക് സമയമായി തുടങ്ങി. കൃഷ്ണ നേരത്തെ ആയോണ്ടായിരിക്കും എല്ലാവർക്കും കയറാൻ പറ്റാത്തവര്. കൃഷ്ണ. അപ്പൊ നമുക്ക് എന്താണ് ഇന്നലെ പഠിച്ചത്? ഭഗവാന്റെ ഈ ജ്യോതിസ് കൊണ്ട്, ബ്രഹ്മജ്യോതിസ് കൊണ്ട് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് അതെടുത്ത് മാറ്റണം അല്ലെ? സ്വർണപ്രഭ ആയ ബ്രഹ്മജ്യോതിസ് നീക്കം ചെയ്താലേ ഭഗവാനെ കാണാൻ പറ്റൂ എന്നാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. പിന്നെ അന്തരംഗ ശക്തിയാണ് ഭക്തി അല്ലെ? യോഗം ആരുടെ പ്രവൃത്തിയാണ്? അന്തരംഗ ശക്തിയുടെ, അതായത് യോഗമായയുടെ പ്രവൃത്തിയാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. 3 കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ബ്രഹ്മനെ കാണണമെങ്കിൽ ജ്ഞാന യോഗ വഴി അല്ലെ ബ്രഹ്മനെ ലയിക്കാനായിട്ട്. പിന്നെ ധ്യാന യോഗം വഴിയാണ് നമ്മൾ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നത്. ഭക്തിയോഗം വഴി ഭഗവത് സാക്ഷാത്കാരവും ലഭിക്കും. അപ്പൊ ഇവിടെ ഈ ഭഗവത് സാക്ഷാത്കാരമാണ് അന്തരംഗ ശക്തിയുടെ ഭക്തിയോഗ വഴി നടക്കുന്നത്.
ആത്മീയതയുടെ പ്രദീപ്തിയിൽ എന്ന് പറഞ്ഞാൽ പ്രകാശത്തിന്, അന്ധകാരത്തിന് നിലനിൽപ്പില്ലാത്തതുപോലെ. വിദ്യ കിട്ടുമ്പോൾ നമുക്ക് അജ്ഞാനം മാറും അല്ലെ, ജ്ഞാനം ഒഴിക്കുമ്പോൾ അജ്ഞാനം മാറും. അതേപോലെ പ്രകാശം വരുമ്പോൾ അന്ധകാരം ഇരുട്ട് മാറുന്നു. ഭൗതിക ശക്തിക്ക് അഥവാ താഴ്ന്ന ശക്തിക്ക് അവിടെ സ്ഥാനമില്ല. അപ്പൊ എന്താണ്, അന്തരംഗ ശക്തി വരുമ്പോൾ ഏത് വഴിമാറും? ബഹിരംഗ ശക്തി വഴിമാറും. അത്തരം അന്തരംഗ ശക്തി അവ്യക്തിഗത തത്വത്താൽ പ്രാപ്തമാകുന്ന ആത്മീയ ആനന്ദത്തെക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുന്നതിനേക്കാൾ ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളതാണ്? ഏതാണ്? വ്യക്തിഗത ഭഗവാനില് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. അവ്യക്തിഗത ബ്രഹ്മ തേജസ്സും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും നിസരിക്കുന്നതാണെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അപ്പം ബ്രഹ്മജ്യോതിസ് ആണെങ്കിലും ഭഗവാന്റെ തന്നെയാണ്, അതേപോലെ പരമാത്മാ ആണെങ്കിലും ഭഗവാന്റെ തന്നെയാണ്. പക്ഷെ നമുക്ക് എത്തിച്ചേരേണ്ടത് ഭഗവാനിലാണ്, ബ്രഹ്മജ്യോതിസിലോ പരമാത്മാവിലോ അല്ല എന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഏറ്റവും ഉയർന്ന ശ്രേഷ്ഠമായിട്ടുള്ളിടത്താണ് നമുക്ക് എത്തേണ്ടത്. വരും ശ്ലോകങ്ങളിൽ പ്രതിപാദിക്കുന്നത് പോലെ പരമപുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ മറ്റാരുമല്ല. അപ്പൊ പരമപുരുഷൻ, ഇവിടെ പുരുഷ എന്ന് പറഞ്ഞല്ലേ, പുഷൻ എന്ന് ഇതിൽ പറയുന്നുണ്ട്. ഈശോപനിഷത്തിലെ 15-ാം ശ്ലോകത്തിലെ പുഷൻ എന്ന് പറഞ്ഞു. ആ പുഷൻ ആരാണ്? ആ പരമപുരുഷൻ, ശ്രേഷ്ഠമായ പുരുഷൻ ആരാണ്? വ്യക്തിഗത പുരുഷനാണ് അല്ലെ. അത് ബ്രഹ്മജ്യോതിസ് അല്ല എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. അതാര് തന്നെയാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. യയാ സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം പരോപി മനുദേ അനർത്ഥം തത്കൃതം ചാഭിപദ്യതേ. യയാ സമ്മോഹിതോ ജീവ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ, എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ സംസാരിക്കാതിരിക്കണം. യയാ സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം പരോപി മനുദേ അനർത്ഥം തത്കൃതം ച അഭിപദ്യതേ. പിരിച്ചു വായിച്ചതാണ്, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. ഒരാൾ വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. യയാ സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം പരോപി മനുദേ അനർത്ഥം തത്കൃതം ചാഭിപദ്യതേ. ഹരേ കൃഷ്ണ മാതാജി. യയ പദാനുപദാർത്ഥം. യയ ആരാൽ, ആരെ കൊണ്ട് അല്ലെങ്കിൽ ആരിനാൽ എന്നുള്ള, ആരാൽ എന്നുള്ള. സമ്മോഹിത വ്യാമോഹിതനായി, ജീവസത്ത, ആത്മാനം സ്വയം, ത്രിഗുണ ആത്മകം പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബദ്ധരായ അഥവാ ദ്രവ്യത്തിന്റെ ഉൽപ്പന്നമായ പരഹ അതീന്ദ്രിയമായ അഭി. അങ്ങനെയാണെങ്കിൽ തന്നെയും മനുടെ കാരണമോ തെളിവോ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ശരിയെന്ന് അംഗീകരിക്കുക. അനർത്ഥം നമുക്കറിയാം എന്നുള്ളതാണ്, ആവശ്യമില്ലാത്തവ അനർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് നമ്മൾ പറയില്ല, അതിനാൽ കൃതം ച പ്രത്യാഘാതം അഭിപദ്യത, അത് സംബന്ധിച്ചവ അനുഭവിക്കുന്നു. അപ്പൊ എന്താണ്, നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്താൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നു? ഗുണങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ്. നമ്മൾ അതീന്ദ്രിയമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാന്റെ പരമപുരുഷന്റെ അംശമാണ് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ എന്താണ്? ഭഗവാനെ പോലെ തന്നെ അതീന്ദ്രിയമാണ് ജീവാത്മാവ്. പക്ഷെ എന്ത് ചെയ്യുന്നു? ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഭൗതിക പ്രകൃതിയുടെ അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്താൽ നമ്മളെ വിഭ്രമിപ്പിക്കുന്ന ഏതാണ് സ്വാധീനമാണ്. ഈ കാണുന്നതെല്ലാം മായയാണെന്ന് നമ്മൾ മനസ്സിലാക്കത്തില്ല. അതാണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതെങ്ങനെയാണ്? ത്രിഗുണങ്ങളുടെ 3 ഗുണങ്ങൾ അറിയാമല്ലോ, അതിന്റെ സ്വാധീനത്താലാണ് തമോ ഗുണമോ രജോ ഗുണമോ അല്ലെങ്കിൽ സത്വ ഗുണത്താലോ നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യും. അങ്ങനെ വരുമ്പോ അതിന്റെ ഇതാണ് പ്രത്യാഘാതങ്ങൾ അല്ലെ, പ്രതിപ്രവർത്തനങ്ങൾ, പാപപുണ്യ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും എന്ത് വരും? പാപപുണ്യ ഫലങ്ങൾ വരും അല്ലെ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഒന്നി സ്വർഗത്തിലോ ഉന്നത ലോകങ്ങളിലോ അല്ലെങ്കിൽ ഭൂമിയിൽ തന്നെയോ അല്ലെങ്കിൽ അധമലോകങ്ങളിലോ ഒക്കെ എത്തേണ്ടി വരും. അതാണ് ഇവിടെ പ്രത്യാഘാതം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അനന്തര ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ നമ്മുടെ ഇതാണ് ബുദ്ധിശൂന്യത കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ബുദ്ധി ഉള്ളവരാണ്, വിവേകം ഉള്ളവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിൽ വീഴത്തില്ല, മായയുടെ കീഴിൽ വീഴത്തില്ല. മഹാമായയ്ക്ക് പകരം നമ്മൾ യോഗമായായിരിക്കും പ്രാപിക്കുന്നത് അല്ലെ. യോഗമായയുടെ അധീനതയിൽ വരുമ്പോൾ അതിന്റെ നിഴലിൽ വന്നാൽ മാത്രം മതി നമുക്ക് എന്ത് കിട്ടും, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് തന്നെയാണ് നമ്മൾ, ഈ മായ തന്നെയാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബഹിരംഗ ശക്തിയുടെ എല്ലാ സ്വാധീനങ്ങൾക്കും വഴിപ്പെട്ട് ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാണ്. അപ്പൊ ഇത് തന്നെ ഞാൻ ശരീരമാണെന്നുള്ള ബോധം, ഞാൻ ആത്മാവാണെന്നുള്ള ബോധം നഷ്ടപ്പെടുന്നു. അതാണ് ഇവിടെ പറയുന്നത്. വിവർത്തനം സ്വഭാവാത്മം ശീലപ്രഭാതർക്ക് ഇതേ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണെങ്കിൽ തന്നെ എന്താണ്, ജന്മന യാഥാർത്ഥ്യത്തിൽ നമ്മൾ അതീതനാണ് അല്ലെ, ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. പക്ഷെ എന്ത് ചെയ്യുന്നു, ഈ ബഹിരംഗ ശക്തി നിമിത്തം ജീവസത്ത സ്വയം ഭൗതിക ഉൽപ്പന്നമാണെന്ന് ധരിക്കുന്നു. ഏതാണ്, മേശയും കസേരയൊക്കെ പോലെയാണ് നമ്മൾ എന്നുള്ള ഒരു തോന്നൽ, എന്ന് വെച്ചാൽ നമ്മൾ ഭൗതികമാണ് എന്നുള്ള ചിന്ത വരുന്നു. നമ്മൾ ശരീരമാണെന്നുള്ള തോന്നൽ, ശരീരം ഇതെല്ലാം ഏതാണ്, ഭൗതികമായിട്ടുള്ളതാണ് അല്ലെ, ദ്രവ്യം എന്നാണ് പറയുന്നത്, ദ്രവ്യം. മറ്റേതേതാണ്, ആത്മീയം, സ്പിരിറ്റ്. അപ്പൊ നമ്മൾ സ്പിരിറ്റ് ആണെന്നുള്ള ചിന്ത മാറിയിട്ട് നമ്മൾ ദ്രവ്യമാണെന്നുള്ള ചിന്തയിലേക്ക് വരുന്നു. അപ്രകാരം ഭൗതിക ക്ലേശങ്ങളുടെ പ്രത്യാഘാതങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നു. ഭാവാർത്ഥം ഭൗതികവാദികളായ ജീവാത്മാക്കളുടെ ദുരിതങ്ങൾക്കുള്ള മൂലഹേതു കാരണം, മൂലകാരണം എന്താണ്, നമ്മളിപ്പോ ഭൗതികവാദികളായിട്ട് മാറി, അതായത് ബഹിരംഗ ശക്തിയുടെ കീഴിൽ നമ്മൾ വന്നു. അപ്പൊ ജീവാത്മാക്കൾ ഭഗവാന്റെ അംശം എന്നുള്ളത് മറന്നെന്ത് ചെയ്യുന്നു, ദുരിതങ്ങൾ അനുഭവിക്കാൻ പോകുന്നു. അതിന്റെ കാരണം എന്താണ്, യഥാർത്ഥ കാരണം എന്താണ്, അതിന് സ്വീകരിക്കേണ്ടതായ എന്താണ് അതിന് പ്രധാന കാരണമെന്ന് അതിന് സ്വീകരിക്കേണ്ടതായ പരിഹാര മാർഗങ്ങളും പ്രാപ്തമാക്കേണ്ടുന്ന ആത്യന്തികമായ പരിപൂർണതയെക്കുറിച്ചും ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ എന്താണ് ബഹിരംഗ ശക്തി, ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിൽ വരുമ്പോൾ നമുക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഫലമായിട്ട് നമ്മൾ അനുഭവിക്കേണ്ടത് എന്തൊക്കെയാണ്, ഇതെല്ലാം എങ്ങനെ ഇല്ലാതാക്കാം, നമുക്ക് പരിപൂർണനായിട്ട് എങ്ങനെ മാറാം എന്നെല്ലാം ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താ, പരിഹാരവും പറയുന്നു, എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു, അല്ല അതിന്റെ ഫലം എന്തൊക്കെയാണ്, ഇതിനുള്ള പരിഹാരം എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയാം. ഇവയൊക്കെ ഈ സവിശേഷം, അപ്പൊ എന്ത് പ്രശ്നം വന്നാലും നമുക്ക് പരിഹാരമുണ്ട് അല്ലെ. ഇവയൊക്കെ ഈ സവിശേഷ ശ്ലോകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ജീവാത്മാവ് വ്യവസ്ഥാപിതമായ, അതായത് കോൺസ്റ്റിറ്റ്യൂഷണലി എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ നമ്മൾ ജനിച്ചപ്പോ, അതാണ് ആത്മാവിന്റെ യഥാർത്ഥ സ്വരൂപം എന്നാണ് ഇവിടെ വ്യവസ്ഥാപിതമായി ഭൗതിക പഞ്ചര ബന്ധനങ്ങൾ, പഞ്ചരം എന്ന് വെച്ചാൽ കൂട്, ഭൗതികതയായ കിളിയെ കൂട്ടിലടച്ച കഥയൊക്കെ നമുക്കറിയാം അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ ലെവൽ 1-ലും 2-ലും ഒക്കെ കണ്ടതാണ് അല്ലെ. നമ്മളെ കൂട്ടിലടച്ച കിളി, എന്നിട്ട് കൂട് വൃത്തിയാക്കുന്നു, കിളിക്കൊന്നും കൊടുക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ കിളി ഏതാണ്, ആത്മാവാണ് അല്ലെ, കൂടെന്താണ് നമ്മുടെ ഭൗതിക ശരീരം. അപ്പൊ ഇവിടെ ഭൗതികമായ ഏതാണ്, ഒരു കൂട്ടിൽ അകപ്പെട്ട് നമ്മൾ ബന്ധനങ്ങൾക്ക് ഏതാണ് വിധേയമാകുന്നു. ഇവിടെ ബന്ധനങ്ങൾക്ക് അതീതമാണ് എന്ന് പറഞ്ഞ ഇതാണ്, യഥാർത്ഥത്തിൽ നമ്മൾ ബന്ധനങ്ങൾക്ക് അതീതമാണ്. പക്ഷെ ഭൗതിക ശക്തിയുടെ സ്വാധീനം മൂലം നമ്മൾ ബന്ധനത്തിന് വിധേയമാകുന്നു. എന്നാൽ അവനിപ്പോ ഭൗതിക ശക്തിയെ തടവിലാക്കപ്പെട്ടിരിക്കുന്നു, കൂട്ടിലടക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ താൻ ഭൗതിക ഉൽപ്പന്നങ്ങളിൽ ഒന്നാണെന്ന് അവൻ സ്വയം വിചാരിക്കുന്നു, ഞാൻ ശരീരമാണെന്ന് വിചാരിക്കുന്നു. മാത്രവുമല്ല, ഈ അപവിത്ര ബന്ധത്താൽ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് വിധേയനായി പരിശുദ്ധനായ ആത്മീയ ശ്രദ്ധ ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഈ ബഹിരംഗ ശക്തിയുടെ ത്രിഗുണങ്ങളുടെ എല്ലാം സ്വാധീനത്തിൽ പെട്ട് നമ്മൾ എന്താണ്, അപവിത്ര ബന്ധമാണ്, അത് പവിത്രമായിട്ടുള്ള ബന്ധമല്ല. ആ ബന്ധത്താൽ എന്ത് ചെയ്യുന്നു, നമുക്ക് എന്തനുഭവിക്കേണ്ടി വരുന്നു, ക്ലേശങ്ങൾ, ഭൗതിക ക്ലേശങ്ങൾ. 3 തരം ക്ലേശങ്ങൾ നമ്മൾ പഠിച്ചു, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ഇതൊക്കെ നമ്മൾ ചോദിക്കുമ്പോ ഉടനെ പെട്ടെന്ന് പറഞ്ഞു മാതാജി മ്യൂട്ടായിരുന്നു. സമയം കുറവായോണ്ട് ഇനിയിപ്പോ ഞാൻ കോഹോസ്റ്റ് ആക്കുന്നില്ല, തപ്പിപ്പിടിച്ച് വരുമ്പോഴേ നേരാവും. അപ്പൊ എന്താണ്, അപ്പൊ ഭൗതിക ഉൽപ്പന്നത്തിന്റെ ഇതൊക്കെ നമ്മൾ ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. കാരണം എന്താണ്, നമ്മൾ എന്ത് വിചാരിക്കുന്നു, നമ്മൾ സ്വയം വിചാരിക്കുന്നു ഭൗതിക ഉൽപ്പന്നമാണെന്ന്.
തെറ്റിദ്ധരിക്കുന്നു. അപ്പൊ യഥാർത്ഥ ചിന്ത ഏതാണ്? നമ്മൾ ആത്മീയമാണെന്നാണ്. പക്ഷെ ഇവിടെ നമ്മൾ തെറ്റായ ചിന്തയാൽ നമ്മൾ ഭൗതിക ജീവിയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നു ഭൗതിക ഉപാധികളുടെ സ്വാധീനതയിലുള്ള ജീവാത്മാവിന്റെ പ്രസ്തുത തലതിരിഞ്ഞ ചിന്തയാണ്. നമ്മൾ പറഞ്ഞു തലതിരിഞ്ഞ ഏതാണ്? മരം കണ്ടു അല്ലെ നമ്മൾ ഏതാ പുരുഷോത്തമ യോഗത്തില് അല്ലെ, അതേപോലെ 15-ാം അധ്യായത്തില്. അപ്പൊ അതേപോലെയാണ് നമ്മുടെ ചിന്തയും, തലതിരിഞ്ഞ ചിന്തയും വികാരവും ഇച്ഛയും എല്ലാം അവന് സ്വാഭാവികമായവ അല്ല. എന്ന് വെച്ചാൽ യഥാർത്ഥ ആത്മീയ ജീവി ഇങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല, തലതിരിഞ്ഞ ചിന്തകളൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. എന്നാൽ അവൻ്റെതായ ആർക്കാണ്? യഥാർത്ഥ ആത്മീയ ജീവിക്ക് എന്തുണ്ട്? അവൻ്റെതായ സാധാരണ ചിന്തകളും വികാരങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. ആ വികാരവും ആഗ്രഹമൊക്കെ എന്തായിരിക്കും? ഞാൻ ഭഗവാന്റെ അംശമാണ്, എനിക്ക് തിരിച്ചു പോകണം, ഇതെല്ലാം മായയാണ് എന്നൊക്കെ ഉള്ളതാണ് ശരിയായിട്ടുള്ള ചിന്തയും ആഗ്രഹവും വികാരവും. പക്ഷെ നമ്മൾ എന്താണ് ഇപ്പൊ അങ്ങനെയൊന്നും അല്ല ചിന്തിക്കുന്നത്, നമ്മൾ ഭഗവാനെ തന്നെ മറന്നുപോയി. ജീവസത്തയുടെ യഥാർത്ഥ അവസ്ഥ അതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഭഗവാന്റെ ഭാഗമാണ് എന്നൊക്കെയുള്ള ചിന്ത. ബദ്ധ ജീവാത്മാവിന്റെ യഥാർത്ഥ ജ്ഞാനം ഇപ്പോൾ അജ്ഞതയാൽ ആവരണപ്പെട്ടിരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ അജ്ഞത കൊണ്ടാണ് നമ്മൾ യഥാർത്ഥ രൂപം മറക്കുന്നത്, നമ്മൾ ആത്മീയമാണെന്നുള്ള ചിന്ത ഇല്ലാതാകുന്നത്. ഇപ്രകാരം ജീവാത്മാവ് പരമമായ അവ്യക്തിഗത ബ്രഹ്മമാണെന്ന തത്വത്തെ ഇവിടെ ഖണ്ഡിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ്? ശരിക്കും എനിക്ക് ശരിയായിട്ടുള്ള ജീവാത്മാവ് ഏതിന്റെ അംശമാണ്? ഭഗവാന്റെ അംശമാണ് എന്നൊക്കെയുള്ള ചിന്ത വരുമ്പോ ഞാൻ എന്തെല്ലാം അവ്യക്തിഗത ബ്രഹ്മം എന്നുള്ള തത്വത്തെ നമ്മൾ പാലിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. എന്ന് വെച്ചാൽ ജ്യോതിസില് ലയിക്കാനായിട്ട് ആഗ്രഹിക്കത്തില്ല എന്നാണ്. ജീവസത്തയ്ക്ക് തന്റെ യഥാർത്ഥ നിരുപാധിക അവസ്ഥയിലെ സ്വന്തമായ ചിന്താധാരണ ഉണ്ട് എന്ന വസ്തുത ഈ തത്വത്തെ തെറ്റാണെന്ന് നിരൂപിക്കുന്നു. ഏത് തത്വമാണ്? ഞാൻ ബ്രഹ്മനിലേക്കേണ്ട അവ്യക്തിഗത ഏതാണ്? അവ്യക്തം എനിക്ക് ഏതാണ്? ഞാൻ ഭഗവാന്റെ അംശമല്ല എന്നുള്ള ചിന്തയാണ് ഇവിടെ തെറ്റായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. വർത്തമാന ബദ്ധാവസ്ഥ ബഹിരംഗ ശക്തിയുടെ സ്വാധീനം നിമിത്തമാണ്. അപ്പൊ ഇനി അങ്ങോട്ട് നമുക്ക് ഇവിടെ നിർത്താം. ഇനി അങ്ങോട്ട് കുറച്ചുകൂടി ഗഹനമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നാളെ എടുക്കാം. വഞ്ചകൽപത രൂപസ്യ കൃപാ സിന്ധുഭ്യോ പതിതാനാപാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ശ്രീല പ്രഭുപാദർ കീ ജയ. ഗുരു മഹാരാജ്